ദശകം 46. കൃഷ്ണന്റെ വായിൽ യശോദ ലോകം മുഴുവൻ കണ്ട കഥ. അയി ദേവപുരാകില ത്വയി സ്വയമുത്ഥാനശയേ സ്തനന്ധയേ പരിജൃംഭണദോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവി പുനരപ്യത ബാലകൈ സമം ത്വയി ലീലാ നിരതേ ജഗത്പദേ ഫലസഞ്ജയ വഞ്ചനക്രുധാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ അയി തേ പ്രളയാവധൗ വിഭോ ക്ഷിദിതോ യാതി സമസ്തഭക്ഷിണഃ മൃദുപാശനദോ രുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപസാം അയി ദുർവിനയാത്മകത്വായാ കിമു മൃത്സാ ബദവത്സ ഭക്ഷിതാം ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം ത്വം പ്രതിജംശിഷേ ഹസൻ അയി തേ സകലൈർവിനിശ്ചിതേ വിമന്തിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസത് പത്മനിഭം വ്യധാരയഃ അപി മൃദ്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യദീദൃശഃ കുഹചിദ്വനമംബുധൈ ക്വചിത് ക്വചിഭദ്രം കുഹചിദ്രസാതലം മനുജാതനുജാ ക്വചിത് സുരാഃ ദദൃശേ കിം ന തദാ ത്വദാനനേ കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാദിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കദിധാ ത്വാം ന ദദർശ സാമുഖേ വികസദ്ഭുവനെ മുഗോദരേ നനു ഭൂയോऽപി തഥാ വിധാനനഃ അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗതാം വദാതനോദ് ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനം വദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുത ബാലപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.